ഹലോ ഗായ്സ്, വെൽക്കം ടു ഫുഡ് മസ്തി ആൻഡ് ട്രാവൽസ്. ദിസ് ഇസ് GK. ഇന്ന് നമുക്ക് ഫിഷിങ്ങിനാണ് നമ്മൾ പോകുന്നത്. കാലിക്കറ്റാണ് ഉള്ളത്. നിങ്ങൾക്കൊരു സ്പെഷ്യൽ സ്ഥലം കാണിച്ചു തരാം. ഈ കാണുന്ന റോഡ് നിങ്ങൾക്ക് പരിചയം ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കി. ആ റോഡൊന്ന് കാണിക്കും. ഇതാണ് പണ്ട് നമ്മുടെ കുതിരവട്ടം പപ്പുചേട്ടൻ JCB കൊണ്ട് റോഡ് കൊണ്ട് ഇടിച്ച് പൊളിച്ച ആ റോഡാണിത്. അപ്പം നമ്മൾ ഈ വഴിക്കാണ് പോകുന്നത്. ബംഗാളിയിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇനി ബാക്കി വിശേഷങ്ങൾ ഞാൻ ബംഗാളി എത്തിയിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാം. അപ്പോൾ ഫിഷിംഗ് ആണ്. ഫിഷിംഗ് കഴിഞ്ഞിട്ട് അത് നമുക്കൊരു അടിപൊളി പ്രിപ്പറേഷനാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഏതാ മീൻ കിട്ടാൻ നമുക്ക് നോക്കാം. ആദ്യം സാൽമൻ്റെ ടൈം എന്നാണ് പറയുന്നത്. എന്തായാലും നമുക്കൊന്ന് ഹണ്ട് ചെയ്ത് നോക്കാം. കിട്ടിക്കഴിഞ്ഞാൽ ഒരു പൊളി വീഡിയോ റെഡി. ഓക്കെ, ബൈ. ഇതാണ് ബംഗാളി പാലം. പാലം കയറി ഇറങ്ങിയിട്ടാണ് നമ്മൾ പോകുന്നത്. കടലിലേക്കാണ് നമ്മൾ യാത്ര. ഇന്ന് ഒരു 1.5 വീഡിയോ ആണ് വരാൻ പോകുന്നത് മക്കളെ. അങ്ങനെ നമ്മളെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ്. ഇതാണ് നമ്മളെ സ്പോട്ട്. അപ്പോൾ ഇനി വിശാലമായ വീഡിയോ നമുക്ക് എടുക്കാം. കിട്ടിലെ ആംബിയൻസ് ആണ് ഇവിടെ. ഫിഷിങ് തുടങ്ങാം. നമ്മളെ മച്ചാൻ്റെ കൂടെ മൂപ്പരാണ് ഫിഷ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കാലിക്ക് കൂടെ പോവാണ്. എന്നിട്ട് മീനെ കിട്ടിയാൽ നമുക്ക് പ്രിപ്പറേഷൻ തുടങ്ങാം. എന്നാൽ നമുക്ക് പോവാം. ഇതാണ് നമ്മളെ റൂട്ട്. കാടുകളും മലകളും താണ്ടിയാണ് നമ്മൾ മീൻ പിടിക്കാൻ പോകുന്നത്. വേറെ വൈബ് തന്നെ കേട്ടോ, ഒരു രക്ഷയില്ല. മീൻ കിട്ടിയാൽ മതി എന്നുള്ള ഒറ്റ പ്രാർത്ഥനയുള്ളൂ. ഇന്ന് മീൻ കിട്ടാൻ സാധ്യത കൂടുതലാണെന്നാണ് പൊതുവെയുള്ള ഒരു അഭിപ്രായം. എന്താ ബ്യൂട്ടി, ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ഫോൺ ഓഫ് ആക്ക്. അങ്ങനെ നമ്മളെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട് ഏകദേശം. നീ കൊറേ ഉണ്ടടാ. ആ ഓഹോ ഹോ ഹോ. ആ ആ ഹാ ഹാ, ഇവിടെ നിന്ന് നോക്കിയാൽ മതി അല്ലേ? ആയിക്കോട്ടെ. അപ്പം നമ്മളെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമ്മളെ ഫിഷിങ് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഏതാണ് മീനെന്ന് നമ്മൾ വല ചാടുന്നതെന്നുള്ളത്. ഓക്കെ എടാ, ഇതിപ്പം ഇങ്ങോട്ട് ഇപ്പം മീനുള്ള സമയം. ഇപ്പം ഏത് മീനെ കൂടുതൽ വരാറ് നിങ്ങൾ പിടിക്കുമ്പോൾ? സാൽമൻ്റെ സീസണാണ് അല്ലേ? അതല്ലാത്തപ്പോൾ ഹമൂറൊക്കെ ഇപ്പോഴാണ് ഉണ്ടാവില്ലേ? മഴക്കാലം ടൈമിലാണ് അല്ലേ? എത്ര കിലോ വരെയുള്ള മീനെ കിട്ടാറുണ്ട് പൊതുവെ? 10 കിലോ 15 കിലോ കിട്ടും അല്ലേ? 10 കിലോ 15 കിലോ മീൻ കിട്ടിയാൽ നമുക്ക് അടിച്ച് പൊളിച്ച് സാധനം ഉണ്ടാക്കാം. ഈ സീസണിന്റെ പ്രയാസമാണ്. എന്തായാലും നോക്കുക. ഇതിനൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഇത് നോക്ക്, എമ്മാരി അലമ്പ് പരിപാടി ആൾക്കാർ കാണിക്കുന്നത്. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലത്ത് എമ്മാരി വേസ്റ്റ് ഇടുന്ന പരിപാടി ദയവേത് ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് നിർത്തണം. കാരണം നല്ല ഒരു മൂടുള്ള ഒരു സ്ഥലമാണിത്. അപ്പോൾ ഇവിടെ കൊണ്ട് നശിപ്പിക്കരുത്. കാരണം നമുക്കൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ പ്രകൃതി ഈ സ്ഥലം ഉണ്ടാക്കിയത്. അപ്പോൾ ദയവ് ചെയ്തിട്ട് ആരും വേസ്റ്റ് ഒന്നും കൊണ്ടുവരരുത്. അപ്പോൾ ഇത് ക്ലീൻ ആക്കാനുള്ള പരിപാടി ഞാൻ ഉടനടി ചെയ്യുന്നുണ്ട്. അപ്പോൾ കോർപ്പറേഷൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള പേയ്മെൻറ്റ് നമ്മൾ കൊടുക്കും. ഇത് ക്ലീൻ ആക്കും ഉടനടി. പക്ഷേ ഇനി വീണ്ടും ആരും വരരുത്. എടാ, ഈ റോഡിന് എന്ത് വില ഉണ്ട്? ഇത് ബ്രാൻഡ് ഏതാ? ഇത് 5500. ഇത് മേജർ ക്രാഫ്റ്റ്. ഓക്കെ, വൺ ഓഫ് ദി ബെസ്റ്റ് കമ്പനിയാണ്. ജാപ്പനീസ്. ഇത് 10 ഫീറ്റ് ആണ്. 10 ഫീറ്റ്. ഇതാണ് സാൽമൺ. ഈ 10 ഫീറ്റ് ആണ് ഓൾമോസ്റ്റ് നമ്മളെല്ലാവരും. എത്ര ഫീറ്റ് വരെ ഉണ്ട് മൊത്തത്തിൽ? ഇത് 10 ഫീറ്റ് ആണ്. 12 ഫീറ്റ് ഉണ്ട്. 12 ഫീറ്റിനൊക്കെ ഉണ്ട്. ലോങ് കാസ്റ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ 10 ഫീറ്റ് ലോങ് കാസ്റ്റ് ചെയ്യുന്നത്. അതേപോലെ തന്നെ മെഷീനോ ഇത് ഷിമാനോ വണ്ടിയാണ്. നമ്മളെ സൈക്ലിംഗ് ചെയ്യുന്ന അവരെ ഗിയേഴ്സ് മനസ്സിലായി. അവരെ 5000 HP എന്ന് പറയും. അൾട്ടിക്ര എന്നാണ് മോഡലാണ്. ഇതും ഇത് നിയർ ടു 17,000. അതേപോലെ തന്നെ ഈ ബ്രൈഡ് ലൈന് YGK-ന്റെ
ഇതിനും ഉണ്ട് ഒരു 3000 റേഞ്ചിൽ. ഇത് ലോങ് കാസ്റ്റിന് മാത്രം യൂസ് ചെയ്യുന്ന ഈ ഒരു സെറ്റ് ലോങ് കാസ്റ്റിന് മാത്രം, സാൽമന് മാത്രം ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഇത്. സാൽമന് മാത്രം ഉപയോഗിക്കുന്ന ഒരു സെറ്റാണ്. ഇത് ഏകദേശം 30,000 രൂപയുടെ വില വരുന്നതിന് മൊത്തം സാധനമായിട്ട് വരുന്നത്. അപ്പൊ നമുക്ക് നോക്കാം, നമുക്ക് സാൽമൻ അടിക്കാൻ ഭാഗ്യമുണ്ടെങ്കിൽ നമുക്കൊരു അടിപൊളി ഇവിടുന്ന് ആക്ടിവിറ്റി കാണാം. എന്താ ആക്ടിവിറ്റി കാണാം? ഏകദേശം ചെറിയ മീനിന്റെ മുകളിൽ നിന്ന് വെട്ടുന്ന കാണാം. ചെറിയ മീനും മുകളിൽ വെട്ടുന്ന കാണാം, അറ്റാക്ക് ചെയ്യുന്ന കാണാം. വെറുതെ കാസ്റ്റ് ചെയ്തിട്ടില്ല കാര്യമില്ല. ഓക്കെ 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 ഓക്കെ. മച്ചാമാരെ നമ്മൾ വെയിറ്റിങ്ങിലാണ്. മീനിൻ്റെ ആക്ഷൻസ് ഒന്നും കാണുന്നില്ല എന്നാണ് മുപ്പര് പറയുന്നത്. അപ്പം അതിൻ്റെ എന്തെങ്കിലും ആക്ടിവിറ്റി കണ്ടു കഴിഞ്ഞാൽ അപ്പം നമ്മൾ ഇത് ചെയ്യും. ഇപ്പം നിലവിൽ മീനിൻ്റെ ആക്ടിവിറ്റി കാണുന്നില്ല. നമ്മളൊരു ഹാഫ് ആൻ അവർ കൂടെ വെയിറ്റ് ചെയ്യും. ഏകദേശം 1 മണിക്കൂറായി നമ്മൾ കാത്തിക്കുന്നത്. അപ്പം മീൻ പിടിക്കാൻ വരുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഇത് കുറച്ച് അധ്വാനമുള്ള പണിയാണ്. പെട്ടെന്ന് പോയി മീനിനെ പിടിച്ച് വരാമെന്ന് വിചാരിച്ചാൽ ആരും വരണ്ട, രണ്ടും പഠിക്കാം. അപ്പോൾ 1 മണിക്കൂറായി നമ്മൾ കാത്തിക്കുന്നത്. അരമണിക്കൂറോടെ നിൽക്കും. അഥവാ എന്ന ആക്ടിവിറ്റി ഇല്ലെങ്കിൽ നമ്മൾ തിരിച്ചു പോകും, അല്ലെങ്കിൽ മീൻ നമ്മൾ പൊക്കിയിട്ട് പോകും. എന്തെങ്കിലും ഒരു പരിപാടി നമ്മളൊന്ന് ചെയ്തേ പറ്റും. നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. മീനിൻ്റെ ആക്ടിവിറ്റി എന്തെങ്കിലും നടക്കുമെന്ന് പ്രതീക്ഷിക്കും. പൂഞ്ചി ഗൈസ്, 2 മണിക്കൂറിൻ്റെ കാത്തിരിപ്പിന് ശേഷം മീനിൻ്റെ ഒരു ആക്ടിവിറ്റി നടക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കാസ്റ്റ് ചെയ്തിട്ടില്ല. അങ്ങനെ നമ്മൾ വിടവാങ്ങുകയാണ് തൽക്കാലം. ചിലപ്പോൾ വൈകുന്നേരം വരും, ഇല്ലെങ്കിൽ വേറെ ദിവസം വരും. എന്തായാലും നമ്മൾ മീനിനെ പിടിച്ചിട്ടേ ഇനി അടങ്ങുള്ളൂ. അപ്പം Day 2 ഇനിയിപ്പോൾ നമ്മൾ മീനിനെ പിടിക്കുന്ന ദിവസത്തെ വീഡിയോ നമ്മൾ കാണിച്ചു തരാം. ബൈ.